നമ്മുടെ കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാകാൻ കുപ്പായവും തയ്പ്പിച്ച് ഇരിക്കുന്ന വ്യക്തിയാണെന്നാണ് പറയുന്നത്. അറിയില്ല, ഇനി കോൺഗ്രസിലെ തീരുമാനങ്ങളും കാര്യങ്ങളുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം മുഖ്യമന്ത്രിയാവുമോ, ആരെങ്കിലും പാരവയ്ക്കുമോ, കുതികാൽ വെട്ടുമോ, കോൺഗ്രസിൻ്റെ കാര്യമല്ലേ, നമുക്ക് എന്ത് പറയാൻ സാധിക്കും? ഇന്ന് നടക്കുന്നതല്ലല്ലോ നാളെ നടക്കുന്നത്. നാളെ എന്ത് നടക്കും എന്ന് പറയാനും സാധിക്കില്ല. അതെങ്ങനെ നോക്കിയാലും, കേരളത്തിൽ നോക്കിയാലും, അതുപോലെ ദേശീയ തലത്തിൽ നോക്കിയാലും വലിയ വ്യത്യാസമൊന്നും കോൺഗ്രസ് പാർട്ടിയുടെ കാര്യത്തിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന ഇറക്കിയതായി സമൂഹമാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഹിന്ദു എന്ന പദവുമായി ബന്ധപ്പെട്ടാണ്. നെഹ്റു കുടുംബത്തിൽപ്പെട്ടവരാണ് യഥാർത്ഥ ഹിന്ദുക്കൾ. അതായത് നെഹ്റു കുടുംബത്തിൽപ്പെട്ടവർ മാത്രമേ യഥാർത്ഥ ഹിന്ദുക്കൾ ഉള്ളൂ, ബാക്കിയുള്ളവരെല്ലാം ഹിന്ദു വർഗീയവാദികളും അല്ലെങ്കിൽ കപട മതേതരവാദികളും അല്ലെങ്കിൽ കപട ഹൈന്ദവവാദികളും ഹിന്ദു തീവ്രവാദികളുമാണ് എന്ന രീതിയിലാണ് ഒരു പ്രസ്താവന നടത്തിയത്. കേരളത്തിലെ ഹരിപ്പാട് കേന്ദ്രീകരിച്ചുള്ള ഹരിപ്പാട് MLA ആണല്ലോ നമ്മുടെ പ്രതിപക്ഷ നേതാവ്. താങ്കൾ ഒരു നായർ സമുദായത്തിൽപ്പെട്ടയാളാണെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ താങ്കളും ഈ പറഞ്ഞ കാരണം താങ്കൾ നെഹ്റു കുടുംബമൊന്നുമല്ലല്ലോ, കേരളത്തിലെ ഒരു ഗ്രാമത്തിൽ ആലപ്പുഴ ജില്ലയിലെ ചെന്നിത്തലയിൽ ജനിച്ചു വളർന്നയാളല്ലേ. അപ്പോൾ താങ്കളും ഈ കപട ഹിന്ദു വിഭാഗത്തിൽ പെടുമോ? എനിക്കറിയില്ല, താങ്കളുടെ പാർട്ടിയിലും ഒരുപാട് പേരുണ്ടല്ലോ, അവരൊക്കെ ഇതിൽ പെടുമായിരിക്കും അല്ലേ? നെഹ്റു കുടുംബത്തിലുള്ളവർ മാത്രമേ ഹിന്ദുക്കളുള്ളൂ എന്ന് പറഞ്ഞാൽ 6-7 പേർ മാത്രമല്ലേ ഉള്ളൂ. ആരാണ്? സോണിയാഗാന്ധി, നല്ല ഹിന്ദുവാണ്. അതുപോലെ രാഹുൽ ഗാന്ധി, റൗൾ വിൻസി, അതുപോലെ പ്രിയങ്ക, റോബർട്ട് വദ്ര ഇനി ഹിന്ദുവാണെന്ന് പറയുമോ എനിക്കറിയില്ല. എന്തൊക്കെയായാലും ഈ ഹൈന്ദവർ, ഇന്ത്യയിലെ ഹൈന്ദവരെല്ലാം കപട ഹൈന്ദവവാദികളാണെന്നും നെഹ്റു കുടുംബത്തിലുള്ളവരെല്ലാം മാത്രമാണ് ഹിന്ദുക്കളെന്നുമൊക്കെ പറയുന്നത് എന്ത് ലോജിക്കാണെന്ന് മനസ്സിലാകുന്നില്ല. ഇത് ഞങ്ങളാരും പറഞ്ഞതല്ല കേട്ടോ, താങ്കൾ പറഞ്ഞതായി സമൂഹമാധ്യമങ്ങളിൽ വന്നതുകൊണ്ട് ചോദിച്ചു പോയതാണ്. ഒരു കാര്യം അത് ഇതോട് ചേർത്ത് വെച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഒരാൾ വിശദീകരിച്ചുകൊണ്ട്, അതായത് നെഹ്റു കുടുംബത്തിൻ്റെ ചരിത്രം, ഇതിനകത്തെ ചില ചരിത്ര ഭാഗങ്ങളൊക്കെ തത്വമയി ന്യൂസ് വാർത്തയായി പണ്ട് ചെയ്തതാണ്. ഇങ്ങനെ പറയുന്നു, മുബാരക് അലിയുടെ ഓഫീസിൽ ജോലി ചെയ്തിരുന്ന ആളാണ് മോത്തിലാൽ. ദുരൂഹ സാഹചര്യത്തിൽ മുബാരക് അലി കൊല്ലപ്പെട്ടു. മുബാരക് അലിയുടെ ഭാര്യയുമായി അവിഹിത ബന്ധം പുലർത്തിയിരുന്ന മോത്തിലാൽ അയാളുടെ തൊഴിൽ ദാതാവായ മുബാരക് അലിയുടെ സ്വത്തും ഭാര്യയെയും മക്കളെയും അടിച്ചെടുക്കുകയായിരുന്നു. പിന്നെ പറയുന്നു, മോത്തിലാലിൻ്റെ 5 ഭാര്യമാരിൽ മഞ്ജരി എന്ന മൂന്നാമത്തെ ഭാര്യയിൽ ജനിച്ച മൻസൂർ അലിക്ക് നെഹ്റുവിൻ്റെ ഭാര്യ കമലയുമായി ഉണ്ടായിരുന്ന അവിഹിത ബന്ധത്തിൽ ജനിച്ചതാണ് മൈമുന ബീഗം എന്ന ഇന്ദിരാ പ്രിയദർശിനി. അവരാണ് ചെന്നിത്തലയുടെ മറ്റൊരു ഹിന്ദു. ഫിറോസ് ഖാനാണ് മൈമുന ബീഗത്തെ, ഇന്ദിരാഗാന്ധിയെ, അതായത് ഇന്ദിരാ പ്രിയദർശിനിയെ വിവാഹം കഴിച്ചത്. ഫിറോസ് ഗാന്ധിയായി, പിന്നെയും ചെന്നിത്തലയ്ക്ക് ഒരു ഹിന്ദുവിനെ കിട്ടി. ഫിറോസ് ഖാന് മൈമുന ബീഗത്തിൽ ജനിച്ചതാണ് രാജീവ് ഖാൻ എന്ന രാജീവ് ഗാന്ധി. ഇറ്റലിയിൽ ജനിച്ച് ബ്രിട്ടനിലെ ഒരു ചാരായക്കടയിൽ ഒഴിച്ചുകൊടുപ്പുകാരിയായും ക്യാബറെ നർത്തകിയുമായിരുന്ന ഒരു ക്രിസ്ത്യാനിയെ പിന്നീട് രാജീവ് ഖാൻ കല്യാണം കഴിച്ചു. എഡ്വിഗോ അന്റോണിയ അൽബിന മൈനോ എന്ന വിളിപ്പേരുള്ള നമ്മുടെ സോണിയാഗാന്ധിയുടെ കാര്യമാണ് പറയുന്നത്. ഇവർ മറ്റൊരു ഹിന്ദു മുഖമാണ്. അപ്പോൾ അങ്ങനെ ഇത്തരം ഹിന്ദുക്കൾ, ഈ രീതിയിൽ കടന്നു വന്ന ഹിന്ദുക്കളൊക്കെയാണ് ചെന്നിത്തലയ്ക്ക് ഹിന്ദുക്കൾ. അല്ലാതെ ഇവിടെ ഭാരതത്തിൽ ജനിച്ച് വളർന്നവരൊന്നും ആർഷഭാരത സംസ്കാരം പേറുന്ന സനാതനധർമ്മത്തെ അംഗീകരിക്കുന്ന ആൾക്കാരൊന്നും ഹിന്ദുക്കളല്ല. അവരൊക്കെ ഹിന്ദു വർഗീയവാദികളാണ്, ഈ പറഞ്ഞവരൊക്കെയാണ് ഹിന്ദുക്കൾ എന്നാണ് ചെന്നിത്തല പറയുന്നത്. രമേശ് ചെന്നിത്തല ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കാര്യങ്ങൾ അറിയാതെ കിടന്ന് ഇങ്ങനെ പ്രസ്താവനകൾ ഇറക്കുകയും ഒച്ച വയ്ക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ഈ ഒരു മതത്തെ ഇത്രയും അവഹേളിക്കുന്ന തരത്തിൽ സംസാരിക്കുമ്പോൾ ഓർക്കുക, ഉമ്മൻചാണ്ടിക്ക്, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് ഉണ്ടാകുന്ന പാർട്ടി പ്രവർത്തകരുടെയും അതുപോലെ ജനങ്ങളുടെയും ഒക്കെ ഒരു പിന്തുണ, ഉമ്മൻചാണ്ടിയുടെ ബേസ്, അടിസ്ഥാനം എന്താണെന്ന് രമേശ് ചെന്നിത്തല ഒന്ന് ആലോചിച്ചാൽ നന്നായിരിക്കും. കാരണം ഉമ്മൻചാണ്ടി ഇത്തരത്തിൽ പ്രസ്താവനകളൊന്നും ഇറക്കില്ല. താങ്കൾ മുഖ്യമന്ത്രിയാകാൻ തയ്യാറെടുത്തിരിക്കുന്ന വ്യക്തിയാണല്ലോ. അപ്പോൾ ഓർക്കുക, ഇവിടുത്തെ ഹിന്ദുക്കളുടെയും സാധാരണക്കാരുടെയും ഒക്കെ വോട്ട് താങ്കൾക്കും താങ്കളുടെ പാർട്ടിക്കും വേണം. മാത്രമല്ല ജനപിന്തുണയും വേണം. മനസ്സുകൊണ്ട് ജനങ്ങൾ ഒരു പൊതുപ്രവർത്തകനായി താങ്കളെ അംഗീകരിക്കണം. അതൊന്നും ഇല്ലാത്ത താങ്കളോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും മുഖ്യമന്ത്രിയാകാം എന്ന സ്വപ്നം താങ്കൾ മാറ്റിവെക്കുന്നതായിരിക്കും അഭികാമ്യം. താങ്കൾ മുഖ്യമന്ത്രിയാകുന്നതിന് സാധാരണഗതിയിൽ ഞങ്ങൾക്കാർക്കും പ്രത്യേകിച്ച് വിലക്കൊന്നുമില്ല. പക്ഷേ ഉമ്മൻചാണ്ടിയെയും അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സിനെയും ഒക്കെ താങ്കൾ വല്ലപ്പോഴുമൊന്ന് നോക്കിക്കാണണം. ഏതായാലും താങ്കൾക്ക് അടുത്ത മുഖ്യമന്ത്രിയാകാനുള്ള എല്ലാ യോഗവുമുണ്ട്, ആശംസകൾ നേരുന്നു. ഇനിയും ഇത്തരത്തിലുള്ള വിലയിരുത്തലുകളും പ്രസ്താവനകളുമൊക്കെ സധൈര്യം സസന്തോഷം തുടരുക. വെബ് ഡെസ്ക് തത്വമേ ന്യൂസ്.